Hello everyone, welcome to the another episode of This Chef. So, ഇന്ന് നമുക്കൊരു സ്റ്റാർട്ടർ ഡിഷ്, ഇതൊരു കബാബ്, നമുക്കൊരു ഫിഷ് ഷാമി കബാബ് ഉണ്ടാക്കാം. വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതാണ്. ലെറ്റ്സ് ഗോ ടു ദ വീഡിയോ. അപ്പോൾ നമുക്ക് നമ്മുടെ കബാബിലേക്കുള്ള പരിപാടി തുടങ്ങാം. ആദ്യമായിട്ട് മീനാണ്. മീൻ നമ്മൾ എടുക്കുന്ന ബോൺലെസ് മീനാണ് നമുക്ക് ഇവിടെ ആവശ്യമായിട്ടുള്ളത്. ഇതൊരു അറൗണ്ട് എബവ് ½ kg ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇതുപോലെ ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചിടണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഇതാണ് നമ്മുടെ മീൻ. നമുക്ക് ആദ്യമായിട്ട് ഇതിലേക്ക് കുറച്ച് സവാള, ചെറുതായിട്ട് അരിഞ്ഞു വെച്ച കുറച്ച് സവാള നമുക്ക് ആഡ് ചെയ്യാം. ഇത് ഏകദേശം ഒരു 1.5 സവാളയാണ് ഞാൻ എടുത്തേക്കണത്. ഏകദേശം ആഡ് ചെയ്യണം. അതിലേക്ക് കുറച്ച് പച്ചമുളക്, ഇതൊരു 4 കഷ്ണം പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. മീൻ നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചേക്കണേ. അപ്പോൾ ഇത് നോക്കുക, ജസ്റ്റ് ആവശ്യത്തിന് മാത്രം ഉപ്പ് ചേർക്കുക. കുറച്ച് കുരുമുളക്. ഇതാണ് നമ്മുടെ ഒരു മെയിൻ പൊടിയാണ് ഇതിലേക്ക്. വേറെ നമ്മൾ പൊടികളൊന്നും ഉപയോഗിക്കുന്നില്ല. ഇതാണ് നമ്മുടെ സിനമൺ സ്റ്റിക്ക്, അതുപോലെ തന്നെ ഗ്രാമ്പൂ, ഏലക്ക, ഇത്രയും പൊടിച്ചതാണ് 1 സ്പൂൺ. ഇതാണ് നമുക്ക് ചേർക്കേണ്ടത്. ഒരു സ്പൂണാണ് ചേർക്കേണ്ടത്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു നാരങ്ങ നീര് നമുക്ക് പിഴിഞ്ഞു കൊടുക്കാം. എരിവ് ബാക്കിയുള്ളവരുടെ ഇഷ്ടത്തിനാണ് കേട്ടോ. ആവശ്യമുള്ളതിനനുസരിച്ച് എരിവ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. നിങ്ങൾ ആ കുരു എടുത്ത് കളയേണ്ടതാണ്. അപ്പോൾ ഇത്രയും നമുക്ക് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇത് കുഴച്ച് നമുക്കൊരു ചെറിയൊരു ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കണം. അപ്പം നമുക്കിത് ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിൽ നമുക്കത് ജസ്റ്റ് ഒന്ന് ബോളായിട്ട് ഉരുട്ടിയെടുക്കണം. ഇതുപോലെ ജസ്റ്റ് നമുക്ക് കയ്യിലിട്ട് ഒന്ന് പരത്തി, കൈ കൊണ്ട് തന്നെ ഒന്ന് പരത്തി ഒന്ന് എടുക്കുക. നന്നായിട്ടൊരു കട്ട്ലറ്റ് വലുപ്പത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കബാബിനായിട്ട് നമുക്ക് ചെയ്യേണ്ട പരുവം. ഇത് നമുക്ക് നമ്മുടെ ബീറ്റ് ചെയ്ത മുട്ടയിലും അതുപോലെ ബ്രെഡ് ക്രംസിലും ഒന്ന് മുക്കിയിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. അത് ഗോൾഡൻ ബ്രൗൺ ആവുന്ന രീതിയിൽ വറുത്തെടുക്കാം നമുക്ക്. ഇങ്ങനെയെല്ലാം നമുക്ക് മുക്കിയൊന്ന് എടുക്കണം.
അറ്റ് ലാസ്റ്റ് ദിസ് ഈസ് അവർ ഫിഷ് ഷാമി കബാബ്. സോ വളരെ ടേസ്റ്റിയാണ്, നിങ്ങൾ എന്തായാലും ഒന്ന് ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കണം. സോ അടുത്ത വീഡിയോയുമായിട്ട് നെക്സ്റ്റ് ഡേ ദ ഷെഫ്.